Assalamu alaikum. Welcome back to Mystic Flowers. ഇന്ന് നമ്മൾ മെക്സിക്കൻ റൈസും സെസമി ചിക്കൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. ആദ്യം റൈസ് ഉണ്ടാക്കാം. നമുക്ക് റൈസ് ആദ്യം കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഒരു തക്കാളി കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടേബിൾ സ്പൂൺ ബട്ടറും ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, ഒരു 2 വെളുത്തുള്ളിയാണ് എടുത്തത്, അപ്പോൾ അത് ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി നന്നായി പൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ജീരകത്തിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർത്ത് നന്നായി കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ അത് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുതിർത്ത് വെച്ച അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരിയും മസാലയും കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, ഒരു പകുതി ക്യാപ്സിക്കം അത് ചോപ്പ് ചെയ്തത്, കുറച്ച് കോണ്, കുറച്ച് ഗ്രീൻ പീസ്, ഇത്രയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. രജ്മ പയർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1 സ്പൂൺ ഒറിഗാനോ ചേർക്കുന്നുണ്ട്. ഒറിഗാനോ സ്കിപ്പ് ചെയ്യരുത്. ഒറിഗാനോ ആണ് ഈ റൈസിന് ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ ഒറിഗാനോ മസ്റ്റാണ്. അത്രയും ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അരി വേവാൻ ആവശ്യമായ വെള്ളം, നല്ല ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അരിയുടെ ഇരട്ടി വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഉപ്പ് നോക്കി, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ മൂടി വെച്ച് അരി നന്നായി കുക്കായി വരുന്നത് വരെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടോട് കൂടെ നന്നായി ഇളക്കി കൊടുക്കരുത്. ഒന്ന് ചൂടാറിയതിന് ശേഷം ഇളക്കി കൊടുക്കുക. എന്നിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വേഗം എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റുള്ളൊരു മെക്സിക്കൻ റൈസാണിത്. ഇനി നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് സെസമി ചിക്കൻ്റെ റെസിപ്പിയാണ്. ഇതൊരു സ്വീറ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1 സ്പൂൺ സോയാ സോസ്, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 മുട്ട, ഇത്രയും ചേർത്തിട്ട് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ചിക്കനിലേക്കും മാരിനേഷൻ നന്നായി പിടിക്കണം. അതിന് 30 മിനിറ്റ്സ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു സോസിൻ്റെ മിക്സ് തയ്യാറാക്കി എടുക്കണം. അതിന് 2 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, 1 സ്പൂൺ സോയാ സോസ്, 1 സ്പൂൺ വിനീഗർ, 1 സ്പൂൺ ഹണി. 1 സ്പൂൺ ഹണി, 1 സ്പൂൺ എന്നുള്ളത് 1.5 സ്പൂണും ആവാം ഹണി ചേർക്കുക. അതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര, 3 സ്പൂൺ വെള്ളവും ചേർത്ത് ഈ സോസ് നന്നായി മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനിയൊരു പ്ലേറ്റിലേക്ക് ഒരു 1/2 കപ്പ് മൈദയും 1/4 കപ്പ് കോൺഫ്ലോറും എടുത്തിട്ടുണ്ട്. ഈ മൈദയ്ക്ക് പകരം 1 കപ്പ് കോൺഫ്ലോറും എടുക്കാം. മൈദ അവോയ്ഡ് ചെയ്തിട്ട് 1 കപ്പ് കോൺഫ്ലോർ എടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി കോട്ട് ചെയ്തെടുക്കുക. എല്ലാ ചിക്കനും നന്നായി കോട്ട് ചെയ്യുക. ചിക്കനും നന്നായി ഈ മൈദയുടെ മിക്സ് കോട്ടായി പിടിക്കണം. നമ്മളെല്ലാ ചിക്കനും ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കോട്ട് ചെയ്തെടുക്കരുത്. ഓരോന്നോരോന്നിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇത് ചെയ്യുക. ഇനി നന്നായി ചൂടായ എണ്ണയിലേക്ക് ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇടുമ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ടാവണം. ഒരു മിനിറ്റിനൊക്കെ ശേഷം ആ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ചിക്കൻ്റെ ഉള്ളു വേവില്ല, പുറം അങ്ങോട്ട് നന്നായി കരിഞ്ഞു പോകും. അപ്പോൾ ഉള്ളു വേവാതിരിക്കും. അപ്പോൾ അതിന് ഒരു 1-2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് ചിക്കൻ നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാ ചിക്കനും കുക്കായതിന് ശേഷം ഒന്നുകൂടെ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാ ചിക്കനും ഒന്നുകൂടെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒരു 2 മിനിറ്റോളം ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് 1 അല്ലി വെളുത്തുള്ളിയാണ്, വലിയ അല്ലി വെളുത്തുള്ളിയാണ്. അപ്പോൾ അതുണ്ട്, അത് ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്നും മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചൊരു സോസ് മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട്
ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ 4 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തത് ഈ സോസിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് കുറുക്കിയെടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം ആയിരിക്കണം. അതിനുശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ആ സോസിൽ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ചിക്കനുമ്മ സോസ് നന്നായി കോട്ടായിട്ട് വരണം. എല്ലാ ചിക്കനുമ്മലും സോസ് കോട്ടാവണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ടേസ്റ്റൊക്കെ നോക്കി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ലേശം ഉപ്പ് വന്നിട്ട് എല്ലാം ബാലൻസ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.